ഇന്നലെ നല്ല മഴയായിരുന്നു ദുബായിൽ. അപ്പോൾ ആ മഴയ്ക്ക് ശേഷമുള്ള ദുബായ് എങ്ങനെ ഉണ്ടെന്നൊന്ന് ഷൂട്ട് ചെയ്യും. ഇന്നലെ രാത്രിയാണ് മഴ ഉണ്ടായിരുന്നത്. സത്യത്തിൽ മഴയുള്ള സമയം ഞാൻ അറിഞ്ഞിരുന്നില്ല. അപ്പോൾ രാത്രി മഴയ്ക്ക് ശേഷമുള്ള ദുബായ് ഒന്ന് ഷൂട്ട് ചെയ്യുക എന്ന് വിചാരിച്ചിട്ടോ. ഒരു നാട്ടിലെ പ്രതീതിയാണ് കേട്ടോ. ഇതുണ്ടോ വെള്ളം കണ്ടോ, എത്രത്തോളം വെള്ളമാണെന്ന് നോക്കിയേ. ഇന്നലെ വൈകിട്ട് ഇവിടൊക്കെ നിറയെ വെള്ളമായിരുന്നു കേട്ടോ. ഈ സിഗ്നലിലൊക്കെ നിറയെ വെള്ളമായിരുന്നു ഇന്നലെ വൈകിട്ട്. എല്ലാ റൗണ്ട് അബൌട്ടിലും വെള്ളം കെട്ടി നിൽക്കുക കേട്ടോ. ഇതിൽ കൂടെ നമ്മുടെ വണ്ടി പോവോ ഇല്ലേ എന്നുള്ളത് ഇപ്പോഴും അറിയില്ല. എന്തായാലും നമുക്ക് പോയി നോക്കാം. ഇതുണ്ടോ, ഇത്രയും വെള്ളം നിൽക്കുകയാണ് ഇവിടെ. വണ്ടിക്ക് എന്ത് സംഭവിക്കും എന്നുള്ളത് ഒരു ഐഡിയ ഇല്ല കേട്ടോ. ഓ ഓ അതുകൊണ്ട് എല്ലാ ഏരിയയിലും ഒരുപാട് ഏരിയയിൽ വെള്ളം കയറി കിടക്കുക കേട്ടോ. കാണിച്ചു തരാം ഞാൻ. പക്ഷെ ഇതൊക്കെ 2 ദിവസത്തിനുള്ളിൽ UAE ഗവൺമെൻറ് ഇത് ക്ലീൻ ചെയ്യും കേട്ടോ. ദുബായ് ഗവൺമെൻറ്. നമ്മളെ നാട്ടിലിങ്ങനെ ഒരു സ്ഥലത്ത് വെള്ളം കയറി അതവിടെ ഇങ്ങനെ കെട്ടിക്കിടക്കുന്ന രൂപത്തിലല്ല ഇവിടെ. സത്യം പറഞ്ഞാൽ കാല് കുത്താൻ സ്ഥലമില്ല എന്നുള്ള സിറ്റുവേഷനാണ്. അതുകൊണ്ട് ഈ പാർക്കിംഗ് ലോട്ടൊക്കെ ഫുള്ളാണ് കേട്ടോ. ഇതുവരെ ഉള്ളൂ പാർക്കിംഗ് ലോട്ട് ശരിക്ക്. ഈ സ്ഥലം വരെ ഉള്ളൂ ശരിക്ക് പാർക്കിംഗ് ലോട്ട്. അത് കഴിഞ്ഞിട്ട് ഇത്രയും ഭാഗം വെള്ളം കയറി കിടക്കണം കേട്ടോ. നല്ല മഴയാണ് ഇന്നലെ പെയ്തത്. UAE ഗവൺമെൻറ് ക്ലൗഡ് സീഡിങ്ങും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടി ഫലമായിട്ട് ശരിക്ക് വെള്ളം കയറിയിട്ടുണ്ട്. പക്ഷേ വെള്ളം ഇവിടെ നിന്ന് പമ്പ് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ടാങ്കർ വന്നിരിക്കുന്നു കേട്ടോ. ഫുട്പാത്താണ് കേട്ടോ ഇത്. ഫുട്പാത്തിലാണ് ഇത്രയും വെള്ളം കേട്ടോ. ഇതാണ് റോഡ്, ഇത് ഫുട്പാത്താണ്. തണുത്തിട്ടിട്ടോ, വെള്ളം തണുത്തിട്ട് വയ്ക്കുക എനിക്ക്. അല്ല വണ്ടിയിലൊക്കെ എത്രത്തോളം വെള്ളം കയറിയിരിക്കുന്നത്. ഫുൾ വെള്ളമാണ് കേട്ടോ. ഫുൾ വെള്ളത്തിൽ നിറഞ്ഞു കിടക്കുകയാണ്. ഒരു പുഴ പോലെ വീണത്. അറിയാത്തവർ വന്നു കഴിഞ്ഞാൽ കാല് തന്നെ വീഴാൻ സാധ്യതയുണ്ട്.
നാട്ടിലൊക്കെ റോട്ടിലേക്ക് മണ്ണ് കുത്തിയൊലിച്ച് വരില്ലേ, അതേപോലെ മഴ പെയ്തപ്പോൾ ഒരുപാട് മണ്ണ്. ഇത് നോക്കിയാൽ കിട്ടാം, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കുറച്ചൊന്നുമല്ല കേട്ടോ, ഒരുപാട് മണ്ണ് കുത്തിയൊലിച്ച് വന്നിട്ട് റോഡൊക്കെ ഇങ്ങനെ ഫുൾ അൺഈവണായി മാറിയിരിക്കുകയാണ് റോഡ്. അല്ല, നമുക്ക് ഓടിക്കുമ്പോൾ തന്നെ വണ്ടി മൊത്തം നമ്മൾ ഒരു ഓഫ് റോഡിന് പോയ പോലെയാണ് വണ്ടി ഫീൽ ചെയ്യുന്നത് കേട്ടോ. അത്രയും മണ്ണ് റോഡിലേക്ക് കുത്തി ഒലിച്ച് വന്നിരിക്കുകയാണ്. പക്ഷെ ഇതിനൊക്കെ പ്രത്യേകത എന്താണെന്നറിയോ, ഇതിപ്പോൾ ദുബായിൽ, ഇപ്പം നമ്മുടെ നാട്ടിലാണെങ്കിൽ ഇത് അവിടെ തന്നെ കിടക്കും. ദുബായിലായതുകൊണ്ട് ഇന്നോ നാളെ മാക്സിമം 2 days അതിനുള്ളിൽ ഇത് ഫുൾ ക്ലിയർ ആക്കിയിട്ടുണ്ടാവും. ഇത് ഇങ്ങനെയുള്ള ഒരു റോഡാണോ എന്ന് പോലും നിങ്ങൾ സംശയിച്ചു പോകും. അത്രയും ക്ലീൻ ആക്കിയിട്ട് 2 ദിവസത്തിനുള്ളിൽ ഈ റോഡ് മാറും. UAE ഗവൺമെൻറ് എത്രത്തോളം അവർ ഇൻഫ്രാസ്ട്രക്ചറിന് പ്രാധാന്യം കൊടുക്കുന്നുണ്ടെന്നല്ല, അത്രയും സുഗമമാവണം. എന്താ പറയുക, അവർ സിറ്റിസൺസിനും എക്സ്പാട്രിയേറ്റ്സിനും അവർ അത്രയും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് കൊണ്ടാണ് അവരങ്ങനെ ചെയ്യുന്നത്. ലേക്ക് ഉണ്ട് കേട്ടോ, നമ്മളെ ഇന്റർനാഷണൽ സിറ്റിയിൽ തന്നെ ഉള്ളൊരു ലേക്കാണ്. ഞാൻ എപ്പോഴും ഇവിടെ ഇങ്ങനെ ഒന്ന് വന്ന് നോക്കണം എന്ന് വിചാരിക്കും, പക്ഷെ എനിക്ക് പറ്റാറില്ല. ശരിക്കും അതൊരു പാർക്കായിട്ട് കൺവേർട്ട് ചെയ്യാനുള്ള പരിപാടിയായിരുന്നു തോന്നുന്നു. കാരണം കണ്ടില്ല, ഇവിടെയൊക്കെ ഒരുപാട് പാത്ത് വേസിൻ്റെ ഒക്കെ കൺസ്ട്രക്ഷൻ വർക്കുകൾ നടന്നിട്ടുണ്ടായിരുന്നു മുന്നേ. ഒക്കെ ഇപ്പോൾ നിർത്തി വെച്ചിരിക്കുകയെന്ന് തോന്നുന്നു. അതേപോലെ തന്നെ ഇതുണ്ടോ, ഒരുപാട് വലിയ ബിൽഡിങ്ങുകളിലൊക്കെ കൺസ്ട്രക്ഷൻ ആയിരുന്നു തോന്നുന്നു. അതെ കേട്ടോ, ശരിക്കും വലിയ ഏതോ ഒരു ബിൽഡിങ്ങിൻ്റെ കൺസ്ട്രക്ഷനാണ്. അതൊക്കെ ഇവിടെ നടന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ നിർത്തി വെച്ചിരിക്കുക തോന്നുന്നു കേട്ടോ. ഇതാണ് ഇവിടുത്തെ ലേക്ക്. നീണ്ട ദൂരത്ത് കിടക്കണം കേട്ടോ, കുറേ ദൂരം ഉണ്ടല്ലോ, അവിടെ വരെ ഉണ്ട്. നമുക്കിതിന് മേലൊന്ന് കയറി വെക്കാം. അവിടെ ഒരു സ്റ്റെപ്പ് ഉണ്ട്, ഈ സ്റ്റെപ്പ് വഴി മേലൊന്ന് കയറി വെക്കാം. ഇത് ഏതോ ഒരു ബിൽഡിങ്ങിന്റെ വർക്ക് പകുതി വെച്ച് നിർത്തിയിരിക്കുകയാണ്. സ്റ്റെപ്പ് കഴിഞ്ഞു. ഭംഗിയുണ്ടല്ലോ ലേക്ക് കാണാൻ. താഴേക്ക് നല്ല ആഴുണ്ട് കേട്ടോ.